The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. HTML, and we learned about HTML tags, attributes, elements and all, and also learned how to open a document, how to create a document, how to save a document, and also to view an HTML document, right? Yes. So in this session today we will learn more about the HTML. Okay. Hello everyone, welcome back to our computer class. I hope you all are safe and sound at home. So children, today in this session we are going to learn the basic structure of an HTML document, right? In the last few sessions we learned other things about the HTML program, and now we are going to learn the basic structure or how the structure of an HTML document should be, okay? See, here we have the HTML, head, title and body. And now let's see one by one, okay? Now the HTML. Every HTML program starts with the tag HTML. I have told you in the first session, right? It's marked the beginning and ending of an HTML document, and it will be the first, very first element in every web page. Okay? And so the tag HTML tells the web browser that the program is written in or it is an HTML document. இப்போ நம்ம ஈ HTML டாக் தொடக்கத்திலே கொடுக்கணுங்க நமக்கு என்னாயிருக்கும் நம்ம வெப் ப்ரௌசர்ல பட்டன் இன்டிகேட் ചെയ്യാൻ പറ്റும் நம்ம கொடுக்கிறது என்னவென்ற ப்ரோகிராம் HTML ப்ரோகிராம் ആണ് ஓகே for that purpose we use the tag HTML and now we have the head element and this head element specifies the program or specifies the web page that it has the heading information if you are giving some heading information We should specifically know it, right? നമ്മൾ കൊടുക്കുന്ന ഹെഡിങ് എന്താണ് വേർതിരിച്ച് അറിയാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഹെഡർ എലമെന്റ് ഓക്കെ ആൻഡ് ദ കണ്ടെന്റ്സ് വിച്ച് വി ആർ ഗിവിംഗ് ദ ഹെഡ് ടാഗ് സീ നമ്മൾ ഹെഡിങ്ങിന് കൊടുക്കുന്ന ടാഗ് ഹെഡ് ടാഗ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുന്നു ഇൻ ബിറ്റ്വീൻ വാട്ട് എവർ കണ്ടെന്റ്സ് വി ആർ ഗിവിംഗ് ഇറ്റ് വിൽ നോട്ട് ബി ഡിസ്പ്ലേഡ് ഓൺ ദ വെബ് പേജ് പിന്നെ നമുക്കത് എവിടെ കാണാൻ പറ്റുക യെസ് ഇൻ ദ ബ്രൗസർ നമുക്ക് കാണാൻ പറ്റും അല്ലേ ദ ലാസ്റ്റ് സെഷൻ ഐ ഹാവ് ഷോൺ യു റൈറ്റ് And now we have a title element. Whenever we are preparing a document, there will be a title, right? எப்போ நம்ம என்ன செய்யறோம்னா ஒரு டைட்டில் கொடுக்கணும். In the same way, to create title in an HTML document, we use the tag title. This is a container element, so both opening and ending will be there, and it must be enclosed within a header. Okay? நம்ம ഹെഡ് ടാഗ് ഓപ്പൺ ചെയ്തു ക്ലോസ് ചെയ്തു അതിന്റെ ഇടയിലായിരിക്കണം എപ്പോഴും ടൈറ്റിൽ ടാഗ് കൊടുക്കുന്നത് ഓക്കെ ആൻഡ് വി പ്രൊവൈഡ് എ ടൈറ്റിൽ ഫോർ ദ വെബ് പേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന വെബ് പേജിന് വി പ്രൊവൈഡ്സ് എ ടൈറ്റിൽ ആൻഡ് ഓൾസോ ഇറ്റ് ഈസ് ഡിസ്പ്ലേഡ് ഓൺ ദ ടൈറ്റിൽ ബാർ ഓഫ് ദ ബ്രൗസർ വിൻഡോ നമ്മുടെ ടൈറ്റിൽ ബാർ ബ്രൗസറിലെ ടൈറ്റിൽ ബാറിലായിരിക്കും ടൈറ്റിൽസ് എപ്പോഴും ഡിസ്പ്ലേ ആവും ഓക്കെ ദെൻ വി ഹാവ് ദ ബോഡി എലമെന്റ് So children, now we learned about the header, HTML and also about the title. Now let's learn about the body. Body is the main content of our program. The main contents of our program is body. You see, the tag is body, open and then close. Normally, a container element. If you have a container element, it provides the contents for the web page. For example, in your textbook, see, body element is the main content. See here, body element. ഒരു ഹെഡിങ് വന്നിട്ടുണ്ട് അതിന് താഴെ കുറെ ഡിസ്ക്രിപ്ഷൻ വന്നിട്ടില്ലേ ഇതുപോലെ വെബ് പേജിൽ വരാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ബോഡി എലമെന്റ് ഓക്കെ
it specifies the contents like images, images kodukam, text kodukam, or any other multimedia we can give, videos and also can be given. Okay, see, specify the background image or color of a web page. Namakku oru particular image nammal see, for example, nammal edengilum oru web pages illengil websites consider eda, you can get it. Okay, you can specify background image, color, etc. Okay, for that we have to use the tag body. In a program, I will show you how we are doing it. Okay, so children, here we are having a program which is in your textbook on the page number 84. Now the program we are starting with HTML. Where is the HTML starting? Yes, it marks the beginning of the program. Then we have the heading. Heading, we have specified the headings. Then we are giving the title tag. Getting started with HTML. Title നോക്കു, ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ടൈറ്റിൽ കൊടുത്തു, ഇവിടെ വന്നപ്പോൾ ക്ലോസ് ചെയ്തു. യെസ്, ഇറ്റ്സ് എ കണ്ടെയ്നർ എലമെന്റ്. നമ്മൾ ബോത്ത് സ്റ്റാർട്ടിംഗ് ആൻഡ് എൻഡിംഗ് വരുമ്പോൾ കണ്ടെയ്നർ എലമെന്റ് പറ്റുകയുണ്ടോ. ദെൻ വി ആർ ക്ലോസിംഗ് ദ ഹെഡിംഗ് ടാഗ് ആൻഡ് ദിസ് ടൈറ്റിൽ ടാഗ് ഷുഡ് ഓൾവേസ് ബി എൻക്ലോസ് വിത്തിൻ ദ ഹെഡ്. റൈറ്റ്, നമ്മൾ ഹെഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഹെഡ് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ദീസ് ആർ ഓൾസോ ദ കണ്ടെയ്നർ എലമെന്റ്സ്. ഓർമ്മ ഉണ്ടോ എംപ്റ്റി എലമെന്റ് ആൻഡ് കണ്ടെയ്നർ എലമെന്റ്? യെസ്. ദെൻ വി ആർ ഹാവിംഗ് ദ ബോഡി. നമ്മൾ ബോഡി എന്തിനാണ് പഠിച്ചത്? യെസ്, ടു സ്പെസിഫൈ ദ ഫോർ ഗിവിംഗ് ദ കണ്ടന്റ് ആൻഡ് ഓൾസോ ടു സ്പെസിഫൈ ഇറ്റ്സ് ആട്രിബ്യൂട്ട്സ്. നമ്മൾ പഠിച്ചു ടെക്സ്റ്റ്, ഇമേജസ്, മൾട്ടിമീഡിയ ഓർ അതർ ബാക്ക്ഗ്രൗണ്ട് കളർ ഇമേജസ്. അങ്ങനെ നമ്മൾ കൊടുക്കാൻ വി ക്യാൻ യൂസ് ദ ബോഡി. സി ഹിയർ, ബോഡി ബി ജി കളർ, ദാറ്റ് ഇസ് ദ ബാക്ക്ഗ്രൗണ്ട് കളർ. എന്നുള്ളത് ആണ് ബി ജി, അത് ഓർത്തു വെക്കണം. ബാക്ക്ഗ്രൗണ്ട് കളർ അല്ല, ബി ജി കളർ ഇക്വൽ ടു യെല്ലോ. നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ പേജ് നമ്പർ 83, യു ക്യാൻ സി എ ടേബിൾ വിത്ത് കളർ ആൻഡ് ആർ ഹെക്സാഡെസിമൽ നമ്പേഴ്സ്. റൈറ്റ്, ഇൻ ദ പ്രോഗ്രാം ഹിയർ യു ക്യാൻ സി ഐ ഹാവ് ഗിവൻ ദ ബി ജി കളർ ഇക്വൽ ടു യെല്ലോ. വേറാസ് ഇൻ ദ ടെക്സ്റ്റ് ബുക്ക് യു ക്യാൻ സി ദാറ്റ് ഇസ് ഹാഷ് എഫ് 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 ഡബിൾ സീറോ. നമ്മൾ അതിന് പകരം അവിടെ അങ്ങനെ കോഡ് കൊടുക്കുകയാണെങ്കിലും ഇറ്റ് വിൽ വർക്ക്. അതേസമയം ചില കളറുകൾ, ഇപ്പൊ നമ്മൾ മെറൂൺ ചെയ്യാനുള്ളതൊക്കെ കൊടുക്കുകയാണെങ്കിൽ മേ ബി റൺ ആവില്ല, ബട്ട് ഇഫ് യു ആർ ഗിവിംഗ് ദിസ് ഹെക്സാഡെസിമൽ നമ്പേഴ്സ് ഇറ്റ് വിൽ വർക്ക്. ഓക്കെ, ദെൻ വി ആർ ഗിവിംഗ് ദ ടെക്സ്റ്റ് എക്സ് ഈക്വൽ ടു റെഡ്. അതായത് നമ്മൾ ഇങ്ങനെ ബോഡിയുടെ ഇടയിൽ കൊടുക്കുന്ന ടെക്സ്റ്റ് മുഴുവൻ നമുക്ക് റെഡ് കളറിൽ ഡിസ്പ്ലേ ആവണം. സോ വി ആർ ഗിവിംഗ് ടെക്സ്റ്റ് ഈക്വൽ ടു റെഡ്. ദെൻ ലെഫ്റ്റ് മാർജിൻ ഈക്വൽ ടു 30. നമ്മുടെ ലെഫ്റ്റ് മാർജിൻ സൈസ് നമ്മൾ കൊടുക്കുന്നത് 30 ആണ്. ഓക്കെ, ദെൻ വി ആർ ഗിവിംഗ് അവർ കണ്ടന്റ് HTML ഓർ ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ്. ഈ കണ്ടന്റ് നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. If you are having system, you can try your own program. നമുക്ക് കണ്ടന്റ്സ് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഇതിൽ ചെറിയ ചെറിയ ആട്രിബ്യൂട്ട്സിൽ ചെറിയ ചേഞ്ചസും നമുക്ക് വരുത്താൻ പറ്റും. ഓക്കെ, ദെൻ നമ്മുടെ ബോഡി കംപ്ലീറ്റ് ചെയ്തു, വി ആർ ക്ലോസിംഗ് ഇറ്റ്. സോ ടാഗ് ഈസ് ഓൾസോ ആൻ കണ്ടെയ്നർ ടാഗ്. ഓക്കെ, നമ്മുടെ പ്രോഗ്രാം മൊത്തം കഴിഞ്ഞു. HTML നമ്മൾ ഓപ്പൺ ചെയ്തിട്ടു. ലാസ്റ്റ് വി ആർ ഓൾസോ വി ആർ ക്ലോസിംഗ് ഇറ്റ് ഓൾസോ. സോ ഈസ് ഓൾസോ എ കണ്ടെയ്നർ. സോ നമ്മുടെ പ്രോഗ്രാം ഇവിടെ എന്ത് ചെയ്തു, നമുക്കിത് വെബ് ബ്രൗസറിൽ വ്യൂ ചെയ്യണ്ടേ? വട്ട് ക്യാൻ വി ഡു? യെസ്, നമ്മളിത് ഫയലിൽ പോയി സേവ് ആസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പേരില് ഇന്റെ വെബ് ബ്രൗസർ ആയിട്ട് യു ക്യാൻ സി ദ പ്രോഗ്രാം. സി, ഇപ്പൊ നമ്മൾ കൊടുത്തതിൽ യെല്ലോ ബാക്ക്ഗ്രൗണ്ട് വന്നു, ലെഫ്റ്റ് മാർക്ക് 30. സോ ആ 30-ക്കുള്ള സ്പേസ് ഇവിടെ വന്നു ആൻഡ് അവർ ടെക്സ്റ്റ് ഈക്വൽ ടു റെഡ് കൊടുത്തിരുന്നു. സോ ടെക്സ്റ്റ് റെഡിൽ വന്നു. ഓക്കെ, ഇഫ് യു ആർ ഹാവിംഗ് സിസ്റ്റം, ഡു ട്രൈ ഇറ്റ് ഔട്ട്. ഓക്കെ, so children, see you in the next session. We may use